നമ്മൾ ഈ ഉറുമ്പിക്കര എന്ന് പറയുന്ന മെയിൻ ടോപ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. അത് ആ കാണുന്ന പാറയാണ്. നമ്മൾ ഈ ജീപ്പിൽ ഈ ഓഫ് റോഡ് ചെയ്ത് ആ പാറയുടെ മേളിലാണ് പോകുന്നത്. അടിപൊളി വ്യൂ ആണ്. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഒരു നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല നല്ല കാഴ്ചകൾ. അത് നമ്മൾ ഇങ്ങനെ പറയുന്നതിലും ഇവിടെ വന്ന് അനുഭവിക്കുക എന്നുള്ളതാണ് ഈ കാഴ്ചകളുടെ വലിയൊരു പ്രത്യേകത. അങ്ങനെ സായിപ്പ് ബംഗ്ലാവിന്റെയും വ്യൂ പോയിന്റിന്റെയും കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ യാത്ര ഉറുമ്പിക്കരയുടെ മുകളിലേക്ക് തുടരുകയാണ്. ഇത്രയും നേരം കടന്നു വന്ന വഴികളിൽ നിന്ന് വ്യത്യസ്തമായി യഥാർത്ഥ ഓഫ് റോഡിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. സായിപ്പ് ബംഗ്ലാവിന് ശേഷമാണ് ഉറുമ്പിക്കര യാത്രയുടെ ത്രില്ല് മുഴുവൻ ഒളിഞ്ഞിരിക്കുന്നത്. പോകുന്ന വഴിയുടെ ഇരുവശവും തേയിലത്തോട്ടങ്ങളാൽ സമ്പന്നമാണ്. മർഫി സാഹിബിന്റെ പേരാണ് ഉറുമ്പിക്കരയുടെ ചരിത്രം അറിയപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഉറുമ്പിക്കരയുടെ ഒരു ഭാഗത്ത് അയാളുടെ എസ്റ്റേറ്റ് ഉണ്ടെന്നല്ലാതെ ഈ നാടിന്റെ ചരിത്രത്തിൽ മർഫി സാഹിബിന് സ്ഥാനമില്ല എന്നതാണ് സത്യം. 1600 ഏക്കറോളം വരുന്ന ഉറുമ്പിക്കര എന്ന മലയോര മേഖലയുടെ ഉടമ ഒരു മലയാളിയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ വല്ലാട്ട് രാമൻ എന്നയാളുടെ സ്വകാര്യ ഭൂമിയായിരുന്നു ഇത്. അക്കാലത്ത് പൂഞ്ഞാർ രാജകുടുംബത്തിൽ നിന്ന് വല്ലാട്ട് രാമൻ ഈ സ്ഥലം മേടിക്കുന്നത്. തോട്ടം തൊഴിലാളികളുടെ 300 കുടുംബങ്ങളാണ് അന്നിവിടെ താമസിച്ചിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ട വീട്, സ്കൂള്, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഒക്കെ രാമൻ ഒരുക്കിയിരുന്നു. തേയില കയറ്റുമതിക്ക് ബ്രിട്ടീഷുകാരനായ ഉദ്യോഗസ്ഥന്റെ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. അങ്ങനെയാണ് മല കടന്ന് മർഫേഴ്സൺ സാഹിബ് ഇൻസ്പെക്ഷനായി ഇവിടെ എത്തുന്നത്. അദ്ദേഹത്തിന് താമസിക്കാനായി രാമൻ മലമുകളിൽ ഒരു ബംഗ്ലാവ് പണിതു. അതാണ് നമ്മൾ ലാസ്റ്റ് എപ്പിസോഡിൽ കണ്ട സായിപ്പൻ ബംഗ്ലാവ്. ഓരോ യാത്രയും നമ്മെ കൂടുതൽ വിജ്ഞാനികളാക്കുന്നു എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഓരോ സ്ഥലവും ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ഏലത്തോട്ടമുണ്ട്. അതൊരു 50 ഏക്കറുള്ളൊരു വലിയൊരു ഏലത്തോട്ടമാണ്. നല്ല രസമുണ്ട്. ഇവിടുത്തെ നമ്മുടെ ഈ ഇങ്ങോട്ട് വന്ന വഴി തന്നെ വളരെ ടഫായിട്ടുള്ളൊരു ഓഫ് റോഡ് രീതിയിലുള്ളൊരു വഴിയായിരുന്നു. 50 ഏക്കറോളം വരുന്ന ഏലത്തോട്ടവും പിന്നിട്ട് നമ്മൾ ഉറുമ്പിക്കര എന്ന സുന്ദരിയെ തേടി മുൻപോട്ട് നീങ്ങുകയാണ്. മുകളിലേക്ക് കയറാൻ എല്ലാ ശക്തിയും ഉപയോഗിച്ച് മുൻപോട്ട് കുതിക്കുന്ന ജീപ്പിനെ താഴേക്ക് വലിച്ചിടുന്ന വഴികളാണ് ഇവിടെയുള്ളത്. ഓരോ കയറ്റം കയറുമ്പോഴും മുൻപിലുള്ള കാഴ്ചകൾ എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് ഞങ്ങൾ. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് മേളിലോട്ട് കയറണമെങ്കിൽ നമ്മളിപ്പം വഴിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ കല്ലൊക്കെ അടുക്കി വെച്ചാൽ മാത്രമേ കയറത്തുള്ളൂ. അതുപോലുള്ള അത്ര ഓഫ് റോഡായിട്ടുള്ളൊരു സ്ഥലമാണിത്. പക്ഷേ യാത്രയെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. നമ്മൾ ഒരിടത്തും കിട്ടാത്തൊരു അനുഭവമാണ് ഈ യാത്ര എന്നൊക്കെ പറഞ്ഞാൽ. ഇങ്ങനത്തെ റോഡിലൂടെ ഉള്ളൊരു യാത്ര. പിന്നെ നമ്മുടെ ഇവിടെ ഇങ്ങനെയുള്ള ജീപ്പോ അല്ലെങ്കിൽ താറ് അങ്ങനെയുള്ള വണ്ടികളെ കൊണ്ടേ നമുക്ക് മേലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. പക്ഷേ ആ ഒരു യാത്രയെന്ന് പറഞ്ഞൊരു അനുഭവം തന്നെ.
അങ്ങോട്ടുള്ള യാത്ര വളരെ ദുർഘടമാണ്. ഇങ്ങനെയുള്ള ഈ വഴികളാണ് ഓഫ് റോഡ് യാത്രാ പ്രേമികൾക്ക് വളരെ ഇഷ്ടവും. അടർന്നു കിടക്കുന്ന പാറക്കൂട്ടങ്ങളോട് മല്ലടിച്ച് ഉറുമ്പിക്കര എന്ന സുന്ദരിയെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ റോബിൻസ് ചേട്ടനുമായി ബന്ധപ്പെടാം. അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ചാഞ്ഞും ചെരിഞ്ഞും ഞെങ്ങിയും നിരങ്ങിയും കല്ലുവഴികളെ തോൽപ്പിച്ച് നമ്മുടെ ജീപ്പ് ഒരു സമതലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇരുഭാഗത്തും പുൽമേടുകൾ നിറഞ്ഞ മനോഹരമായ ഒരു സ്ഥലം. ഇവിടെ എത്തുന്ന ഏതൊരു സഞ്ചാരിയും കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചകളാണ് മുൻപിൽ നമ്മെ തേടിയിരിക്കുന്നത്. നമ്മൾ ഫൈനലി അങ്ങനെ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര കാറ്റാണ്, പക്ഷേ നല്ല അടിപൊളി വ്യൂ. നോക്കി എൻ്റെ പിന്നിൽ കാണുന്ന പാറക്കെട്ടുകളും പിന്നെ ഇതിൻ്റെ ഒരു സൈഡിൽ നല്ല താഴേക്ക് നല്ല വ്യൂസാണ്. ഇതാണ് നമ്മൾ കാണാൻ വന്ന ഉറുമ്പിക്കര എന്ന് പറഞ്ഞ സ്ഥലം. ഈ കാണുന്ന പാറക്കെട്ടും ഒക്കെയാണ് നമ്മൾ താഴേന്ന് കണ്ട ആ പാറക്കെട്ടാണ് എൻ്റെ ഈ സൈഡിൽ കാണുന്ന ഈ പുറകിൽ കാണുന്ന പാറക്കെട്ട്. അടിപൊളി സ്ഥലം, നല്ലൊരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ സൂപ്പർ കാലാവസ്ഥ. വാ, നമുക്ക് അവിടുത്തെ അടുത്ത വിശേഷങ്ങൾ കാണാം. വാ. ഇവിടെ എത്തുന്ന ഏതൊരു സഞ്ചാരിയും കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചകളാണ് മുൻപിൽ നമ്മെ തേടിയിരിക്കുന്നത്. അസഹ്യമായ കാറ്റിനെ വകവയ്ക്കാതെ ഞങ്ങൾ മുൻപോട്ട് നീങ്ങുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യം ഇരുമുലച്ചിപ്പാറയുടെ മുകളിൽ നിന്നുള്ള ഉറുമ്പിക്കരയുടെ സൗന്ദര്യമാണ്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. മനം മയക്കുന്ന കാഴ്ചയോടൊപ്പം മുൻപിൽ നമ്മൾ കാണിക്കുന്ന ഒരു ചെറിയ അശ്രദ്ധ പോലും വലിയ അപകടത്തിന് വഴിവെച്ചേക്കാം. നമ്മൾ ഇത്രയും നേരം ഓഫ് റോഡൊക്കെ ചെയ്ത് നല്ല കഷ്ടപ്പെട്ട് കയറി വന്ന ആ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഇതാണ് നമ്മുടെ ഉറുമ്പിക്കര എന്ന് പറഞ്ഞത് മെയിൻ ഡെസ്റ്റിനേഷൻ. പക്ഷേ ഒടുക്കത്തെ ഒരു വൈബും ഒടുക്കത്തെ വ്യൂവാണ്. ഇത് കാണുക എന്നുള്ളത് നമ്മൾ ക്യാമറയിൽ എത്രത്തോളം ഇത് പകർത്താൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷേ ഒരു രക്ഷയില്ല, അതുപോലത്തെ വ്യൂ. പിന്നെ നല്ല കാറ്റും. പിന്നെ എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് ഇരുമുലച്ചിപ്പാറ എന്നറിയപ്പെടുന്നത്. ഈ പാറയും ആ പാറയും ട്വിൻ റോക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഭയങ്കര രസമാണ് കാണാൻ, ഭയങ്കര രസം. ഇത് ഫാമിലിയായിട്ടൊക്കെ വന്നൊന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം. ഇത്രയും ഒരു വൈബുള്ള സ്ഥലം എനിക്ക് തോന്നുന്നില്ല ഞാൻ അടുത്ത കാലത്തുനിന്ന് പോയതായിട്ട്. ഭയങ്കര രസം, ഒരു രക്ഷയില്ല. നമ്മുടെ ഈ ഉറുമ്പിക്കരയിലെ ഏറ്റവും വലിയ കാഴ്ചയാണ് എൻ്റെ ഈ പുറകിൽ കാണുന്ന ആ രണ്ട് മലകൾ. ഇത് ഇരുമുലച്ചി മല എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു കാഴ്ചകളിലൊന്ന്. ഭയങ്കര കാറ്റും പിന്നെ എന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും കൂടുതലാണ് ഇതിൻ്റെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ. അതിവിടെ വന്ന് ആസ്വദിച്ചാലേ നമുക്ക് മതിയാകും. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഗുഡ് ബൈ.